ഈ വീട്ടില് വേറെ ഏത് കഥനും എടുത്ത രാജകീയ പദവി. ആ കൊത്തുപണിയുടെ ഒക്കെ ആ ഒരു അഴക് കണ്ടോ, ആ പോളിഷിങ്ങിന്റെ ഫിനിഷിങ്, പിന്നെ എടുത്തു പറയേണ്ടത് ഈ മണിച്ചിത്രത്താഴ് ലോക്ക്, ഒന്നും പറയാനില്ല. ഇവിടെ വേറെ കുറെ കഥവുണ്ട്, കഥവിനെ തന്നെ നാണക്കേടുണ്ടാക്കാനായിട്ട് ഇതിനെ എടുത്ത് പൊളിച്ചു കളയാം. അതെന്തോ പറഞ്ഞാടാ നീ, നിന്നെ മാത്രല്ല നമ്മളെ നല്ല രീതിയിൽ തന്നെ ഇവര് നോക്കുന്നത്. യോ, അതുകൊണ്ട് ആ മുതലാളിയുടെ പിഴച്ച ചെറുക്കം വരുന്നു. ചെയ്യാണീ പിഴച്ച ചെറുക്കം വന്നാലെങ്ങനെ പൊതിച്ചടച്ച് മനുഷ്യന്റെ മൂക്കും കളഞ്ഞു. നിന്നെക്കൊക്കെ അങ്ങനെ തന്നെ വരണ, നിന്നേക്കൊണ്ടല്ലേ ഇവിടെ ശബ്ദം ഉണ്ടാക്കാൻ വേണ്ടിട്ട് മാത്രം ഇങ്ങനെ കഥ ഇങ്ങനെ വലിച്ചിറങ്ങണേ. എന്നേക്കൊണ്ടല്ലോ ഡെയിലി വന്ന് ഇങ്ങനെ തൂത്ത് തുടയ്ക്കും. ഓ, ആ തുടയ്ക്കുമ്പോ കിട്ടുന്ന ഒരു സുഖം ഉണ്ടല്ലോ എന്റെ മോനെ, പുളകീതമാണ് പുളകീതം. നമ്മളിങ്ങനെ പിന്നെ വലിച്ചു നടക്കത്തില്ലേ, പെതുക്കെ സൗമ്യമായിട്ട് ഇങ്ങനെ അടയ്ക്കും, എന്നിട്ട് പെതുക്കെ ലോക്ക് ഇങ്ങനെ തിരിക്കും. ആ കഴിഞ്ഞു. അയ്യോ, നീ പറഞ്ഞ ശരിയാളിയാ, പക്ഷെ നീ ആ പറഞ്ഞേ ആ ഒരു തുടയ്ക്കുമ്പോൾ കിട്ടുന്ന സുഖം മാത്രമല്ല, ഞാനിവിടെ വേറെ പലതും കാണുന്നുണ്ട്. ഇവിടുത്തെ വഴി പോകുന്ന കുരിപ്പുണ്ടല്ലോ, അവൻ നീ ഉദ്ദേശിക്കുന്ന പോലെ അല്ല, അവനാളത്ര ശരിയല്ല, ഞാൻ പലതും കാണുന്നുണ്ട്. എടാ പോണാ ചിലക്കാതെ, ഫ്ലൈവിഡ് ഉണ്ടാക്കിയാൽ. എടാ, ഞാൻ എങ്ങനെ ഇവിടെ വന്നേ നിനക്കറിയാവോ? 10 ആൾക്കാർ ഇങ്ങനെ പിടിച്ചാലുണ്ടല്ലോ, എത്താത്ത തേക്കും തടി 5 ആനയെ കൊണ്ട് പിടിച്ച് കൂപ്പിക്കൊണ്ടുപോയി അറുത്ത് അതിനകത്ത് ഏറ്റവും കാതിലുള്ള തടി നോക്കി ഉണ്ടാക്കിയെടുത്ത കഥവാണ് ഞാൻ. മനസ്സിലായോ? കൂപ്പ് കോപ്പാണ്. എടാ, നിന്നെ എപ്പോഴാ കൊണ്ടുവന്നേ? എന്നെയാണ് തങ്കപ്പിച്ച് എടുത്തിരുന്ന പെയിൻ അടിച്ചിരുന്ന എന്നെ കൊണ്ടുവന്ന അറിയാവോ? എടാ പൊട്ട, നിന്നെ ഉണ്ടാക്കിയപ്പോളെ ഞാൻ ഈ കണ്ണുകൊണ്ട് കണ്ടതാ മൊത്തം നിന്നെ ഉണ്ടാക്കുന്ന ഫുള്ള്. നിന്റെ ഉള്ളി മൊത്തം അറക്കപ്പൊടി അറക്കപ്പൊടി, പിന്നെ അവസാനം ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി തേക്കിനെ കുറച്ച് ഡിസൈൻ അടിച്ചു വെച്ച്, അത് മാത്രമേ ഉള്ളൂ. വീട്ടുകാരെ പറ്റിക്കാൻ ചെയ്യണം ഇങ്ങനൊക്കെ. അയ്യേ, അവൻ തള്ളുകളിൽ തള്ളു കണ്ടില്ലേ, 10 ആന പിടിച്ചെന്നുള്ളൂ. എടാ, ഈ തള്ളു മതി നിനക്ക് ഇനി പോരാ. എടാ ഉവേ, നമ്മൾ അറിഞ്ഞു, നീ വേറെ ആരോടും പറയാൻ നിൽക്കണ്ട, പ്രത്യേകിച്ച് ആടുകളെ കഥ അവൻ്റെ അടുത്തേട്ടോ. തന്നേമാരാ. അയ്യോ പാവം, അയ്യോ നിന്റെ ചില്ലിനെന്തോ പറ്റിയടാ, ഒരു ക്ലാസ് എന്തി എന്റെ ഈ കണ്ണിന് എന്ത് പറ്റിയെന്നു? നീ അങ്ങോട്ട് നോക്കി, ഗ്രൗണ്ട് ഉണ്ടോ? അവിടെ കുറെ തലതെറിച്ച പിള്ളേരുണ്ട്. ഇപ്പൊ വെക്കേഷൻ ടൈം ഇല്ലയോ, അമ്മ ക്രിക്കറ്റ് എന്ന് പറഞ്ഞ് എന്നും വൈകിട്ട് വരും, എന്നിട്ട് പന്തെടുത്തിട്ട് ഒറ്റയേറ അങ്ങനെ ഈ ചില്ല് പോയത്. എനിക്ക് അടുത്ത മൊതാടെ കാര്യം പിന്നെ അറിയാലോ, 6 പൈസക്ക് തന്നെ അങ്ങനെ പൈസ ചിലവാക്കത്തേ ഇല്ല. അതിലൂടെ ഏറ്റവും വലിയ വിറ്റുകൊണ്ട് അടുത്ത ടൂർണമെന്റ് തുടങ്ങാൻ പോവാ, അത് കഴിയുന്നുള്ളതായിട്ട് എന്റെ ഒരു കണ്ണ് ഉറപ്പായിട്ടും പോവും, 100% ഉറപ്പാ. അയ്യോടാ, അവന്റെ ഒരു നാണം കണ്ടില്ലേ, ഇവിടെ ആണെങ്കിൽ അങ്ങനെ ഒരു കൊച്ചു നിക്കർ മാത്രമായിട്ടുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്. കൊച്ചു പിള്ളേരുണ്ടെന്ന് പോലും വിചാരിക്കാതെ. നീയൊക്കെ കാണുമ്പോ നിക്കറെങ്കിലും ഉണ്ടല്ലോ, ഇവിടെ മനുഷ്യൻ കാണുമ്പോ അതുപോലും ഇല്ല. എന്റെ മണികണ്ഠ സ്വാമി, മിണ്ടായിരിക്കും കുറച്ച് സ്റ്റാൻഡേർഡ് ആവും, സ്റ്റാൻഡേർഡ് വിരുന്നുകാരി വരുന്ന പുതിയ വിരുന്നുകാരോ? അപ്പൊ ഇന്ന് പുതിയ കുളിയൊക്കെ കാണാം, എന്നും മറ്റേ കണ്ട് മടുത്തുന്നു. എടാ അതൊക്കെ പോട്ടെ, നീ ഇങ്ങോട്ട് നോക്കി, ഇവിടെ ഫുള്ള് ഡിസ്ക്രിമിനേഷനാ. ആ ഫ്രണ്ടിലത്തെ കഥവിന് കണ്ടോ, കൊത്തുപണി ഡിസൈന്, എന്നിട്ട് വർഷാവർഷം പോളിഷ്, അതുപോലെ തന്നെ ആ ജനലിന്. ഇതേണ്ട ബാക്കിലോട്ട് വരുമ്പോൾ ഉള്ള നമ്മുടെയൊക്കെ അവസ്ഥ ഉണ്ടോ? ബെഡ്റൂമിന്റെ കഥവാ, വെറും ചവിട്ടും തൊഴിയും മാത്രമേ ഉള്ളൂ. നമ്മളെന്തോടാ രണ്ടാം കെട്ടിനുണ്ടായതാണോ? നീക്ക് രണ്ടാം കെട്ടില്ലയോ, ഞാനേ മൂന്നാം കെട്ട്. നീ നോക്കി, ഏറ്റവും കുറഞ്ഞ പ്ലാസ്റ്റിക്കിനകത്ത് ഒരു പേപ്പർ ഒട്ടിച്ച് വെച്ച് എന്തുവാ. അപ്പൊ നിങ്ങളെ ആർക്കും ഈ വീട്ടിലെ വേണ്ടായില്ലോ, പക്ഷെ എന്നെ അങ്ങനല്ല, എന്നെ ഉണ്ടല്ലോ ഈ നാട്ടിലെ പലർക്കും വേണം. ഈ നാട്ടിലെ പലരും പലതും കാണുന്നത് എന്നിലൂടെയാണ്, പലരും അക്കാര്യം അറിയുന്നില്ല. ഓ, ഒളിഞ്ഞു നോട്ടമാണല്ലേ, പക്ഷെ വരുത്തുപോക്കൊക്കെ രാത്രി 12 മണിക്ക് ഇതുവഴി കൂടാ. ആ മോനെ, അതൊക്കെ ഞാൻ സമ്മതിച്ചു, വരുത്തുപോക്കൊക്കെ അതുവഴി ആയിരിക്കും, പക്ഷെ പല സിഗ്നലും പോകുന്നത് നമ്മളെ കൂടാ കേട്ടോ. ഇപ്പൊ എന്താണ്ട് ഒരു ചില്ല് പൊട്ടിരിക്കാണ്ട് കൈയിട്ട് വിളിച്ചുണർത്തുന്നൊക്കെ നമ്മളെ കൂടാ. കുഞ്ഞമ്മേ, കുഞ്ഞമ്മടി ക്രമം വന്ന്. അയ്യോ, ആ പിഴച്ച ചേർക്കനല്ലേ പറഞ്ഞു, ഇവൻ വന്നു കഴിഞ്ഞാൽ എന്റെ തോളെ കയറിക്കൊണ്ടിരിക്കും. അവൻ അന്ന് പെരവാസ്തുര വന്ന് തോളെ കയറിയാണ്ട് ഈ സൈഡിൽ ഇത്രയും പെയിന്റ് പോയത്. ഇവനിരുന്ന് ഇങ്ങനെ ഉറച്ചുറച്ചോണ്ടിരിക്കും. എടാ അതൊക്കെ പൊടന്നൊക്കെ, ഈ പിഴച്ചേർക്ക വന്നോണ്ടല്ലോ, രാത്രി മുള്ളാൻ ഇറങ്ങും. ഇവന് മാക്കാച്ചിയെ പേടിയാ, മാക്കാച്ചിയെ പേടി, അതുകൊണ്ട് ബാത്റൂമിൽ ഒന്നും മുള്ളാൻ പോത്തില്ല. മുഴുന്ന ചെടിയാ ജനലിൽ കൂടെ ഇങ്ങനെ മൂത്രമൊഴിക്കുമ്പോ എന്തോ വാടാന്നറിയോ, ഈ മൂത്രം വീണു എന്റെ കമ്പിയൊക്കെ തുരുമിച്ചു പോയിന്ന് വൃത്തിയായിട്ട് ഇറക്കാൻ. ഓ, ആ പിഴച്ചേർക്കാൻ വരുന്നുണ്ടല്ലോ. ആയി ചാവി, നമുക്ക് തുറന്ന് കളിക്കാം. അങ്ങോട്ട് തുറക്കുന്നില്ലല്ലോ. എന്റെ പൊന്നു മോനെ, ഇത് അങ്ങനൊന്നും തുറക്കത്തില്ല. ഒരു മിനിമം നീ ഒരു 8 തിരയിലും തിരയണം. ഇത് ചുമ്മാ ഉള്ള ലോക്കൊന്നും അല്ല, മണിച്ചിത്രത്താഴ മണിച്ചിത്രത്താഴ്. പറ്റുന്നില്ല, നമ്മുടെ ഇത് സ്ഥാനം ഉണ്ട്. ഇതങ്ങോട്ട് ഇട്ട് തുറക്കാം. എടാ പൊന്നു മോനെ, അതൊന്നും ഇട്ട് തുറക്കല്ല, ഇത് ലോക്കായി പോണാ. എടാ അതൊന്നും ഇട്ട് തുറക്കല്ല, ലോക്കായി പോണാ. എടാ ചുമ്മാ അടങ്ങിയിരടാ, എടാ ലോക്കാവുന്ന്, എടാ ലോക്കായി, ലോക്കായി, എടാ ലോക്കായടാ, പോടാ ഇറങ്ങി, ലോക്കായടാ പോടാ. ഇത് ലോക്കായല്ലോ, നിന്റെ ഒരു ക്ലാസ് മാത്രമായിട്ട് എന്തിനാണോ പൊട്ടായിരിക്കുന്നത്, അതും കൂടെ അറിഞ്ഞു പൊട്ടിക്കണം.
പട്ടിയുടെ മോൻ ആ ഗ്ലാസും പൊട്ടിച്ച് പട്ടി. കുഞ്ഞമ്മ ക്രിക്കറ്റ് കളിക്കുന്ന പിള്ളേർ ഗ്ലാസ് എറിഞ്ഞ് പൊട്ടിച്ച്. കൊച്ചച്ചാ കൊച്ചച്ചാ എന്തോടാ നമ്മുടെ ജനലില്ലേ, ജനലിന്റെ ജനല് പൊട്ടിച്ച്. ആര്? അപ്പുറത്ത് ക്രിക്കറ്റ് കളിക്കുന്ന പിള്ളേരില്ലേ, അമ്മാരെ അടിച്ചു പൊട്ടിച്ചേ. ഞാൻ ആ പിഴച്ച പിള്ളേരോട് പറഞ്ഞിട്ടുണ്ട് ഇവിടെ കളിക്കരുത് കളിക്കരുത്, അവിടെ ഒരുത്തിയല്ലോ. ആണാണ് കുഞ്ഞമ്മ എല്ലാം ഒത്താശ ചെയ്ത് കൊടുക്കുന്നേ. കുഞ്ഞമ്മ കുഞ്ഞമ്മ രണ്ട് ഡോറ് ലോക്കായി. ചിറ്റപ്പൻ പറയുവാ കുഞ്ഞമ്മയുടെ അച്ഛൻ തന്ന ഉടായ്പ് സാധനമാണെന്ന്. ആന്ന് ഉടായി വണ്ണ സാധനം തന്ന് പറ്റിച്ചാന്ന് കുഞ്ഞമ്മ. നിങ്ങളുടെ അമ്മ കണ്ടിട്ടുണ്ട് പിള്ളേരെ അവിടെ ഇട്ട് കളിപ്പിക്കരുത് ഞാൻ പറഞ്ഞിട്ടില്ലയോ. നീ നിന്റെ തന്നെ കൊണ്ടോന്ന് എല്ലാം ഡൂപ്ലിക്കേറ്റ്. നീ ഡൂപ്ലിക്കേറ്റ്. അത് ഞാൻ തന്നെ പുളിക്കൊടി എന്തോർക്കാൻ വെട്ടിയിരിക്കും.